നമസ്കാരം. അതായത് വളരെ പ്രശസ്തമായ ഒരു പരസ്യമുണ്ട്. അതിന്റെ ആ പരസ്യം പ്രശസ്തമാവാൻ കാരണം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടൻ അതിൽ അഭിനയിച്ചുകൊണ്ടാണ്. അതൊരു കണ്ണൻദേവൻ തേയിലയുടെ പരസ്യമാണ്. ഈ ഉയരം കൂടുന്തോറും ചായയ്ക്ക് രുചി കൂടുന്നു എന്നാണ് അതിൻ്റെ ആ പരസ്യവാചകം എന്ന് പറഞ്ഞ പോലെയാണ്. ഈ വോട്ടർ ലിസ്റ്റിലെ ഇരട്ട വോട്ടുകളുടെ എണ്ണം കൂടുന്തോറും ഉറപ്പും കൂടും എന്നാണ് ഈ എൽ ഡി എഫിൻ്റെ കാര്യമാണ്. അപ്പോൾ അവർ ഇതിൻ്റെ ഈ ഇലക്ഷനൊക്കെ പ്രഖ്യാപിച്ച് തുടക്ക സമയത്ത് ഇവർ ഉറപ്പാണ് എൽ ഡി എഫ് ഉറപ്പാണ്, ഇങ്ങനെ ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു. ഉറപ്പാണ് എൽ ഡി എഫ് ഉറപ്പാണ് എൽ ഡി എഫ്. എന്താ കാര്യം? ലക്ഷക്കണക്കിന് കള്ളവോട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ തള്ളി മറിക്കുന്നത്. ഉറപ്പാണ് എൽ ഡി എഫ് എന്ന്. ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു. നമ്മുടെ മീണ എന്ന് പറഞ്ഞ എന്താ പറയുക, ടിക്കാറാം മീണ ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് മുഖ്യ കമ്മീഷണറാണ്. അദ്ദേഹത്തിന് അത് ഇപ്പോൾ അന്വേഷിക്കേണ്ടി വന്നു. എത്രയോ ലക്ഷക്കണക്കിന് ഇരട്ട വോട്ടുകളാണ് ഇപ്പം ക്യാൻസൽ ചെയ്ത് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടക്ക സമയത്ത് ഉറപ്പാണ് എൽ ഡി എഫ് എന്ന് പറഞ്ഞ സമയത്ത് മാധ്യമങ്ങൾ ഇവർക്ക് കൊടുത്ത സീറ്റ് എത്രയാണെന്ന് അറിയാമോ? 100 അധികമാണ്, 100+ ആണ്. അതിപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞു ഈ ഇരട്ട വോട്ടുകളൊക്കെ പിടിക്കാൻ തുടങ്ങി, ഈ വോട്ടിംഗ് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഇരട്ട വോട്ടുകളൊക്കെ വെട്ടിക്കളയാൻ തുടങ്ങിയപ്പോൾ ദാ സീറ്റിൻ്റെ എണ്ണം കുറഞ്ഞ് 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 ഇപ്പം വന്ന് 77 ഇപ്പോൾ ഉണ്ട്, ഇനിയും കുറയും. ഇപ്പോൾ അവർക്ക് പറച്ചിലിന് ഈ ഉറപ്പാണ് എൽ ഡി എഫ് എന്നുള്ള അത്ര ആത്മവിശ്വാസമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ നമ്മുടെ ലാലേട്ട പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടും എന്ന് പറഞ്ഞ കണക്ക് ഈ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഇരട്ട വോട്ടുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെട്ടിക്കളയും തോറും ഉറപ്പങ്ങ് കുറയും കേട്ടോ. ഈ ഉടായ്പൊന്നും കാണിക്കാതെ നിങ്ങൾക്ക് നേരെ ചൊവ്വാ മര്യാദയ്ക്ക് മത്സരിച്ച് ജയിച്ചുകൂടെ പൊന്ന് ഇടതുപക്ഷക്കാരാ? നിങ്ങൾ ഏത് കാലത്താണ് ഇങ്ങനെ ഉടായ്പ് കാണിക്കാതിരുന്നിട്ടുള്ളത്? ഈ തിരിച്ചറിയ കാർഡും ഈ വോട്ടിംഗ് മെഷീനും ഒക്കെ വരുന്നതിന് മുമ്പ് കള്ളവോട്ടിൻ്റെ ഉസ്താദുമാരായിരുന്നു ഇവർ. സ്ത്രീകളെ കൊണ്ടാണ് കൂടുതലും പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഇവർ കള്ളവോട്ട് ചെയ്തിരിക്കുന്നത്. സാരി മാറി മാറി കൊടുക്കുക. അന്ന് ഈ തിരിച്ചറിയ കാർഡ് ഇങ്ങനെയൊന്നുമില്ല. ഒരാൾ തന്നെ വന്ന് എത്ര വോട്ടും ചെയ്തിട്ട് അങ്ങ് പോകാൻ 20-25 വോട്ടൊക്കെ ചെയ്തിട്ട് പോകുന്നത് എനിക്കൊക്കെ വളരെ നന്നായിട്ടറിയാം. ഞാൻ ഒക്കെ മുമ്പ് ഇതൊക്കെ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. പണ്ട് നല്ലൊരു കട്ട അന്തംഗമ്മിയായിരുന്നു, ഉള്ളത് പറയാമല്ലോ, അന്തംഗമ്മിയായിരുന്നു. അപ്പോൾ നന്നായിട്ടറിയാം. പിന്നെ മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞവർക്ക് വോട്ട് ഇവിടെ ചെയ്യും, അതിപ്പോഴും നടക്കുന്നു. പക്ഷേ പഴയ പോലെ ഒന്നുമല്ല. എന്തുകൊണ്ടാണ് ഇവരുടെ അണികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് EVM വേണ്ട EVM വേണ്ട എന്ന് പറയുന്നതിൻ്റെ കാര്യം തന്നെ EVMൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അല്ലാതെ BJP കാരന്മാർ അല്ലെങ്കിൽ സംഖ്യകൾ അത് EVM ഹാക്ക് ചെയ്യുമെന്നുള്ള ആ ഒരു ഇത് കൊണ്ടൊന്നുമല്ല, അവർക്കറിയാം അതൊന്നും നടക്കത്തില്ലെന്ന്. പിന്നെ ഇതാണ് കാരണം. ഇനിയിപ്പം പുതിയത് വരുന്നുണ്ട്, ആധാറുമായിട്ട് ബന്ധിപ്പിക്കാൻ പോകുന്നു. അതിനെ ഉമ്മാരോടൊക്കെ ഉണ്ടാക്കും, ഉറപ്പായിട്ടും അതിനും ഉമ്മാരോടൊക്കെ ഉണ്ടാക്കും. കാര്യം ഉമ്മാരുടെ കള്ളത്തരവും നടക്കത്തില്ല. ഇപ്പം തന്നെ നോക്ക്, ഇലക്ഷൻ എത്തുന്ന ദിവസമുണ്ട്. ഓരോ മണ്ഡലത്തിലും 5000-6000 ഒക്കെ വെച്ചിട്ടാണ് കള്ളവോട്ട് കുത്തിത്തിരികി വെച്ചിരുന്നത്. ബംഗാളികൾക്കൊക്കെ ഇവിടെ വോട്ടാണ്, എല്ലാം റെഡിയാക്കി വെച്ച് കൊടുത്തിരിക്കുക. എന്നിട്ട് ഇതിൻ്റെ എല്ലാം ഉറപ്പിൻ്റെ മണ്ടയ്ക്ക് കയറിയിരുന്നിട്ടാണ് ഇവന്മാർ വിളിച്ചു പറഞ്ഞത് ഉറപ്പാണ് LDF, ഉറപ്പാണ് LDF എന്ന്. ഇനി പറയാൻ പറ്റുമോ? ഇനി അത്രയും ആത്മവിശ്വാസത്തോടെ ഇവർക്ക് പറയാൻ പറ്റുമോ? ഒന്ന് ഓർത്ത് നോക്കൂ, ഒരു മണ്ഡലത്തിൽ 5000, 6000, 10000 വരെ കള്ളവോട്ടിനുള്ള സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടാണ് ഈ തള്ളി മറിക്കുന്നത്. കഴിഞ്� തവണ K.സുരേന്ദ്രൻ 88-89 വോട്ടിനാണ് തോറ്റത്. സാങ്കേതികമായി പറഞ്ഞ് അയാൾ ജയിച്ചതല്ലേ, ഇവന്മാർ തോപ്പിച്ചതല്ലേ. അങ്ങനെ എത്രയെത്ര സ്ഥലത്ത് ഇവർ ജയിച്ചു കാണും ഈ കള്ളം കാണിച്ച്? ജനാധിപത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ജനങ്ങളാണ് ശരിക്കുള്ള ആ ഒരു സമ്മതിദാന അവകാശം വിനിയോഗിച്ച് നേരായ രീതിയിൽ ജയിപ്പിച്ചു വിടേണ്ടത്. ഇവരങ്ങനെയാണോ? ഇവരുടെ ഓരോ ജയവും ഇപ്പം സംശയം നിഴലിലല്ലേ നിൽക്കുന്നത്? ഇപ്പോൾ ഇത് പിടിച്ചില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥയോ? ജയിച്ചിട്ട് കയറിയിരുന്ന് ഞെളിഞ്ഞു നിന്നിട്ട് പറയും ഞങ്ങൾക്ക് ജനം തന്ന സമ്മതിദാന അവകാശമാണ്, അവരാണ് ഞങ്ങളെ ജയിപ്പിച്ചെടുത്തതെന്ന് പറയും. ഇപ്പോൾ ഏതെങ്കിലും അന്തംഗമ്മയ്ക്ക് ഇങ്ങനെ നിവർന്നു നിന്ന് പറയാൻ പറ്റുന്നുണ്ടോ ഉറപ്പാണ് LDF എന്ന്? പറ്റില്ല. 2.5-3 ലക്ഷത്തിന് മേളിലുള്ള കള്ളവോട്ടുകളാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. യാതൊരു ഒളിപ്പുമില്ലാതെ അങ്ങ് തള്ളി മറക്കുകയായിരുന്നു ഉറപ്പാണ് LDF എന്ന്. വല്ലം പറഞ്ഞാൽ കൂടിപ്പോ. വെബ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.